എല്ലാം അതേപോലെ തന്നെ. നീ എവിടെ നിന്ന് വരുന്നു? ഭൂമി മുഴുവനും ഊടാടി സഞ്ചരിച്ചും അങ്ങുമിങ്ങും അലഞ്ഞു നടക്കുകയായിരുന്നോ യഹോവേ? എന്റെ ദാസനായ ഇയ്യോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെ പോലെ ഭൂമിയിൽ മറ്റൊരുവനില്ല. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദുഷ്ടത വെടിഞ്ഞവനുമാണ്. ഇയ്യോബ് വെറുതെയാണോ അങ്ങയെ ഭയപ്പെടുന്നത്? അങ്ങ് അവനെയും അവനുള്ളതിനെയും വേലി കെട്ടി സംരക്ഷിക്കുന്നില്ലേ? എന്നാൽ അങ്ങ് കൈനീട്ടി അവനുള്ളതെല്ലാം നശിപ്പിക്കുക. അപ്പൊ അവൻ അങ്ങയുടെ മുഖത്ത് നോക്കി ശപിക്കും. ഞാൻ ഉറപ്പ് പറയുന്നു ദൈവമേ. ശരി, അവനുള്ളതെല്ലാം ഞാൻ നിന്റെ കയ്യിൽ തരുന്നു. എന്നാൽ അവനെ മാത്രം നീ തൊട്ടുപോകരുത്. എന്റെ കൈകളിൽ അവന്റെ ജീവിതം, എന്റെ കൈകളിൽ അവന്റെ ജീവിതം, എന്റെ കൈകളിൽ അവന്റെ ജീവിതം. ദൈവഭക്തനും നീതിമാനുമായ ഇയ്യോബിന്റെ ജീവിതകഥ നമ്മെ ഓരോരുത്തരെയും ആഴത്തിൽ സ്പർശിക്കുന്ന ഒന്നാണ്. സമ്പത്തും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളുടെ ആഴങ്ങളിലേക്ക് പതിച്ച ഒരു മനുഷ്യൻ. എന്നിട്ടും ദൈവത്തിലുള്ള വിശ്വാസം കൈവിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വേദിയിൽ നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഇയ്യോബിന്റെ വേദനയുടെയും സഹനത്തിന്റെയും കഥയാണ്. നഷ്ടങ്ങളുടെ നടുവിലും അവൻ തന്റെ ദൈവത്തെ ചോദ്യം ചെയ്തു. എന്നാൽ ദൈവത്തിന്റെ മഹിമ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ സ്വയം താഴ്ത്തി. അചഞ്ചലമായ ഈ വിശ്വാസമാണ് അവനെ വീണ്ടെടുപ്പിലേക്ക് നയിച്ചത്. ഹൊയ്യാരെ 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 ഓ ഹൊയ്യാരെ. പൂത്തപ്പുഞ്ചപ്പാടം പൂത്തുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. പൂത്തപ്പുഞ്ചപ്പാടം പൂത്തുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. കാലവർഷക്കാറ്റിൽ കാടുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. പാടിടാം പാടിടാം ഹല്ലേലൂയ പാടിടാം പാടിടാം പാടിടാം. പാടിടാം പാടിടാം ഹല്ലേലൂയ പാടിടാം പാടിടാം. മനോഹരമായിരിക്കുന്നു, വളരെ മനോഹരമായിരിക്കുന്നു. നമ്മുടെ കഠിനാധ്വാനത്തെ കാണുന്ന യഹോവ തക്ക പ്രതിഫലം തന്നിരിക്കുന്നു. ഇത് യഹോവ അനുഗ്രഹിച്ച നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ്. നിങ്ങൾ വയറ് നിറച്ച് സന്തോഷത്തോടെ കഴിക്കൂ. നല്ലതുപോലെ കഴിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം. ഈ ആഘോഷത്തിന്റെ തുടർച്ച ഇന്ന് രാത്രി നിങ്ങളുടെ മൂത്ത ചേട്ടനായ ആഷറിന്റെ വീട്ടിലാണല്ലോ അല്ലേ?
മക്കളെ, യാത്രയിലൊക്കെയും സൂക്ഷിക്കണം. യഹോവ കൂടെ ഇരുന്ന് സഹായിക്കട്ടെ. മക്കളെ, ഇന്നത്തെ വിരുന്നിന് ജോനാഥനെ കൂടെ കൊണ്ടുപോണേ. അവൻ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കാതെ എനിക്ക് അവൻ ഒരു സ്വൈര്യവും തരത്തില്ല. അവിടെ അവൻ നിങ്ങൾക്ക് ഒരു സഹായമാവും. അമ്മ പറയുന്നത് പോലെ ചെയ്യാം. സഹോദരങ്ങളെല്ലാം ചേരുമ്പോ നല്ല രസമായിരിക്കും. പിന്നെ വിരുന്ന് കഴിഞ്ഞ് സുരക്ഷിതമായി തിരിച്ചെത്തണം. രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഹോമയാഗങ്ങൾ അർപ്പിക്കും. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കട്ടെ. അങ്ങയുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് കാവലായിരിക്കട്ടെ. അപ്പൂപ്പന്റെ പൊന്നുമോൻ വേഗം തിരിച്ചു പറഞ്ഞു കേട്ടോ. ദൈന, നീ ചെന്ന് വഴിയാത്രക്കാർക്കും പരദേശികൾക്കും വിശ്രമിക്കാനുള്ള കൂടാരത്തിൽ അല്പം കൂടി വെള്ളം വയ്ക്കൂ. ദാഹിക്കുന്നവരും വിശക്കുന്നവരുമായി ആരും നമ്മുടെ കൂടാരം കടന്നു പോകാൻ ഇടയാകരുത്. അങ്ങയുടെ വാക്കുപോലെ. നീ പെട്ടെന്ന് അകത്തേക്ക് വാ. നീ ആ മണൽക്കാറ്റിൽ മുങ്ങിപ്പോവും. വേഗം അകത്തേക്ക് വാ. കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്ന ഒരു രൂപം. കഴുതപ്പുറത്ത് വന്ന അയാൾ അതിനെ ഉപദ്രവിക്കുന്നു. അയ്യോ അയ്യോ, നടക്ക കഴുത, നടക്കാൻ നടക്ക കഴുതന്റെ പുറം ഞാൻ അടിച്ചാൻ പൊട്ടിക്കും. ഞാൻ ഇങ്ങോട്ട് നടക്ക്, തോലി ഞാൻ ഒരിച്ചെടുക്കും. ഞാൻ ഈ നാശം നിന്നെ ഞാൻ കൊന്ന് കെട്ടി തോക്കും ഞാൻ. സുഹൃത്തെ, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. ഓ, എൻ്റെ പേര് ലൂസിയൻ. ഞാൻ കുറച്ച് കിഴക്കുന്നാ വരുന്നത്. താമസിക്കാനും കൃഷി ചെയ്യാനും അനുയോജ്യമായൊരു പ്രദേശം തപ്പിയുള്ള യാത്രയിലാണ്. ഇടയ്ക്ക് എൻ്റെ ഈ മണ്ടം കഴുത പണി പറ്റിച്ചു. നിങ്ങളുടെ കൂടാരവും ചുറ്റുമുള്ള സമൃദ്ധിയും കണ്ട് അവനെന്നെ വിട്ട് ഇവിടെ കൂടാനുള്ള മട്ട. വളരെ സന്തോഷം. നിങ്ങളുടെ കഴുതയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്കും യഥേഷ്ടം വിശ്രമിക്കാം. ഇഷ്ടമുള്ളിടത്തോളം നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. നിങ്ങളെ ഈ സാഹചര്യത്തിൽ കണ്ടപ്പോൾ തന്നെ അവിടെ നല്ല ജീവൻ അങ്ങ് പോയി. കണ്ടില്ലേ ഭയന്നുള്ള ഈ നിൽപ്പ്. ദൈന, ലൂസിയാന് വിശ്രമിക്കാനും ഭക്ഷണത്തിനുമുള്ള കരുതലുകൾ ചെയ്യൂ. അദ്ദേഹം ഇന്ന് നമ്മുടെ അതിഥിയാണ്. എന്താ എന്താ പറ്റിയേ? നീ എന്തിനെങ്ങനെ പേടിക്കുന്നേ? എനിക്കറിയാവുന്നതൊന്നും ഒരു നല്ല വാർത്തയല്ല യജമാനേ. നീ എഴുന്നേൽക്ക്. സംഭവിച്ചത് എന്താന്ന് പറ. ശേബയാർ എന്നൊരു കൂട്ടം ആളുകൾ പെട്ടെന്ന് വന്ന് ഞങ്ങൾ ആക്രമിച്ചു. അവർ കാളകളെയും കഴുതകളെയും എല്ലാം കൊണ്ടുപോയി യജമാനേ. എന്നിട്ട് അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ആളിലും കൊന്നു കളഞ്ഞു യജമാനേ. അങ്ങയോടിത് പറയാൻ ഞാൻ മാത്രം, ബാക്കി വേറെ ആരുമില്ല യജമാനേ, വേറെ ആരുമില്ല. യജമാനെ, ഞാൻ മാത്രം രക്ഷപ്പെട്ടു. ദൈവത്തിന്റെ തീ ആകാശത്തു നിന്ന് ഇറങ്ങി നമ്മുടെ ആടുകളെയും ഇടയന്മാരെയും എല്ലാം ദഹിപ്പിച്ചു. ഞാൻ മാത്രം ഈ വിവരം അറിയിക്കാൻ രക്ഷപ്പെട്ടവനാണ് യജമാനെ. അങ്ങയുടെ മക്കളുടെ വീട് തകർന്നു, അവരെല്ലാം മരിച്ചു. അയ്യോ, അങ്ങയുടെ മക്കൾ മരിച്ചു പോയി യജമാനെ. എന്റെ ദൈവമേ, എന്റെ പൊന്നു മക്കളെ, ഞാനിതെങ്ങനെ സഹിക്കും? നിന്നെ ഒരു നോക്ക് കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ. എന്റെ നെഞ്ചു പൊട്ടുന്നു, പെറ്റ വയർ നോക്കുന്നു. എന്റെ ദൈവമേ, ഞാൻ നഗ്നനായി എന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നു. നഗ്നനായി ഞാൻ അങ്ങോട്ടേക്ക് മടങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത്രയൊക്കെ
സംഭവിച്ചിട്ടും നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നത് എങ്ങനെ? എന്തു പറഞ്ഞാലും യഹോവ യഹോവ യഹോവ. ഈ ദൈവത്തെ സേവിച്ച് ഇനിയും നിങ്ങൾക്ക് മതിയായില്ലേ? ദൈവത്തിന്റെ വഴി നമ്മുടെ വഴിയല്ല. അവന്റെ തീരുമാനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്ര ആഴമേറിയതാണ്. അവന്റെ ശക്തിയിലും വിവേകത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ശക്തിയുണ്ടെങ്കിൽ എന്തിനാ നമ്മുടെ മക്കളെ ഇല്ലാതാക്കിയത്? ഇത്രയും സഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാവും ഉണ്ടാകുന്നത്? നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്നതിലും നല്ലത്. വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്നെ വിട്ടേക്ക്. എനിക്കിനി ദൈവത്തെ ഓർക്കാൻ പോലും വയ്യ. വീണ്ടും നീയോ? ആരാണ് നീ? എനിക്ക് സംഭവിച്ച ദുരന്തങ്ങളുടെ നടുവിൽ നിന്റെ മുഖമുണ്ടായിരുന്നു. പറ, ആരാണ് നീ? അങ്ങ് ഭയപ്പെടാതെ. ഞാൻ പറഞ്ഞിരുന്നില്ല അന്ന് കുറച്ച് കിഴക്ക് നിന്നും കൃഷിക്ക് പറ്റിയ മണ്ണ് നോക്കി വന്നാണെന്ന്. പക്ഷേ യാത്രക്കിടയിൽ ശരീരമാകെ വ്രണം വന്നു നിറഞ്ഞു. യഹോവയ്ക്ക് നിന്നോട് കരുണ തോന്നട്ടെ. അവിടത്തേക്കെതിരായ എന്തെങ്കിലും നിന്നിലുണ്ടെങ്കിൽ അവിടുന്ന് നിന്നോട് പൊറുക്കട്ടെ. എനിക്കത് സഹിക്കാനാകുന്നില്ല. അയ്യോ, എന്റെ ശരീരം ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ അഴുകുന്നു. അയ്യോ, മുഴുവൻ എന്റെ മുഖം പൊള്ളുന്നു. അയ്യോ, ഇനിയും നീ നിന്റെ ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നോ? യഹോവയ്ക്ക് സ്തുതി പാടിയ നിങ്ങളുടെ ഈ അഴുകിയ നാവുകൊണ്ട് അവനെ ശപിച്ചിട്ട് പോയി ചാക്. നീ എന്താ പറഞ്ഞത്? ഇത്രയും ഭോഷത്വം പറയാൻ നിനക്കാകുന്നത് എങ്ങനെ? ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കേണ്ടതുണ്ടോ? യഹോവ തന്നു, യഹോവ എടുത്തു. അവന്റെ നാമം മഹത്വപ്പെടട്ടെ. ഞാനാരോടിതെല്ലാം പറയും? പാനപാത്രം ഇന്നാരൊപ്പം കുടിക്കും? പാവന സ്നേഹമേ, മനമുഴറുമ്പോൾ ഞാൻ കാണുന്നില്ലാരെയുമൊപ്പം. ഈ ആരാധന മാത്രമാശ്വാസം. ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെടട്ടെ. ഒരാൺകുട്ടി രൂപപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞ ദിവസം ശപിക്കപ്പെടട്ടെ. എന്റെ ദേഹം മുഴുവൻ ഈ വ്രണങ്ങൾ, എന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടമായി, എന്റെ മക്കളെയും നഷ്ടപ്പെട്ടു. ഈ അവസ്ഥയിൽ ഞാൻ ദൈവത്തോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട്? നീതിമാനായി ജീവിച്ചതിന് ഇതാണോ എനിക്ക് ലഭിച്ചത്? യോബേ, നീ ഒരു നീതിമാനായിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നിന്റെ പാപത്തിന്റെ ഫലമാണിത്. പാപമോ? ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. ഞാൻ ദൈവത്തെ ഭയപ്പെട്ടു, ദുഷ്ടതയിൽ നിന്ന് അകന്നു നിന്നു. എന്നിട്ടും എനിക്കിത് സംഭവിച്ചു. നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നവരാണോ അതോ കുറ്റപ്പെടുത്താൻ വന്നവരാണോ? എന്റെ മനസ്സ് ദൈവത്തിൽ നിന്ന് അകന്നിട്ടില്ല. ഞാൻ എന്റെ നിരപരാധിത്വം ദൈവത്തിന് മുന്നിൽ തെളിയിക്കും.
ഇയ്യോബേ, നീ ഒരു ചോദ്യകർത്താവായിരിക്കുന്നു. ഞാൻ ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? എന്റെ വഴികൾ നിന്റെ ചിന്തകൾക്ക് അതീതമാണ്. ഞാൻ പാപം ചെയ്ത ദൈവമേ, ഞാൻ അറിവില്ലാതെ സംസാരിച്ചു. അങ്ങയുടെ മഹത്വം എത്ര വലുതാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഞാൻ പൊടിയിലും ചാരത്തിലും കിടന്ന് പശ്ചാത്തപിക്കുന്നു. എന്റെ വഴികൾ അങ്ങയുടെ മുൻപിൽ വെറും മണ്ണാണ്. എന്റെ ദാസനായ ഇയ്യോബ്, നിന്റെ വിശ്വാസം ഞാൻ കണ്ടു. ഇപ്പോൾ നിന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കാരണം അവർ എന്നെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു. ദൈവമേ, എന്റെ കൂട്ടുകാർക്ക് നീ ക്ഷമ നൽകണമേ. അവർക്ക് അങ്ങയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയണമേ. ഞാൻ എന്റെ കഷ്ടതകളിലൂടെ ദൈവത്തെ കൂടുതൽ അറിഞ്ഞു. എന്റെ നല്ല കാലത്ത് വിശ്വാസമുണ്ടായിരുന്ന ദൈവത്തെ കഷ്ടപ്പാടിലും ഞാൻ വിശ്വസിച്ചു. അതുവരെ എന്റെ കാതുകൾ കൊണ്ട് മാത്രമാണ് ഞാൻ ദൈവത്തെ കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ദൈവത്തെ കാണുന്നു. കഷ്ടപ്പാടുകൾ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം, എന്റെ ആരോഗ്യവും സമ്പത്തും കുടുംബവും കർത്താവ് 10 മടങ്ങായി തിരികെ തന്നിരിക്കുന്നു. പുഞ്ചപ്പാടം പൂത്തുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. പൂത്തപ്പുഞ്ചപ്പാടം പൂത്തുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. കാലവർഷക്കാറ്റിൽ കാടുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. പാടിടാം പാടിടാം ഹല്ലേലൂയ, പാടിടാം പാടിടാം പാടിടാം. പാടിടാം പാടിടാം ഹല്ലേലൂയ, പാടിടാം പാടിടാം.